അടിപൊളിയായിട്ട് പാട്ട് പാടും. ദേ ബുക്ക്, ആനയുടെ ബുക്കാണ്. അതിനകത്ത് എന്റെ ഫുൾ ഉണ്ട്, അപരം തൊട്ടുള്ള എല്ലാം ഉണ്ട്. അപരൻ മുതൽ അച്ചായൻസ് വരെ, അതെ, പത്മശ്രീ ജയറാമും സിനിമകളും ഡയാനയും. എന്റെ സ്വന്തം ജയറാമേട്ടന് വേണ്ടിയാണ് ബുക്ക് എഴുതിയത്. 2007 ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതാ ജയറാമേട്ടന്റെ സിനിമ? കൊച്ചു കൊച്ചു സന്തോഷം. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. ഇനി ഒരു സെക്കൻഡ് പാർട്ട്, അത് രണ്ടാം ഭാഗം കാണണം എന്ന് ആഗ്രഹിക്കുന്ന സിനിമ ഏതായിരിക്കും? മേലെപ്പറമ്പിൽ ആൺവീട്. അസാധ്യമായിട്ട് പാട്ട് കൂടെ പാടും ജയറാമേട്ടൻ അറിയാം. എന്നാലും നമ്മുടെ ബിഹൈൻഡ് വുഡ്സിന് വേണ്ടി രണ്ടുപേര് പാട്ട് പാടുവോ? തിലകൻ സാർ അഭിനയിച്ചോ? വീണ്ടും ചില വീട്ടുകാര്യങ്ങള്. ഓക്കെ, വിശ്വം കാക്കുന്ന നാഥയാണോ? ഓക്കെ ഓക്കെ. ആത്മാവിലെരിയുന്ന തീയണയ്ക്കും ആത്മചൈതന്യം നിറയ്ക്കും, ആത്മചൈതന്യം നിറയ്ക്കും. എന്തൊരു സിറ്റുവേഷൻ ആണെന്നറിയോ ഈ പാട്ടെ? ശരിക്കും വിളിക്കാത്ത കല്യാണത്തിന്, എൻ്റെ സിസ്റ്റർ കല്യാണമാണ്. അപ്പോൾ ഭിക്ഷക്കാരൊക്കെ വരില്ലേ കല്യാണത്തിന്, അതാരും ക്ഷണിച്ചിട്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതിൽ അച്ഛനുമായിട്ട് ഭയങ്കര ഒരു തെറ്റി നിൽക്കുന്ന സമയമാണ്. അപ്പം ഇങ്ങനെ ഒരു ലൈൻ പാടുമ്പോൾ സത്യേട്ടൻ പറഞ്ഞു, ആ ഒരു സ്ഥലത്ത് മാത്രം അറിയാതെ ഒന്ന് കണ്ണ് നനഞ്ഞാൽ നന്നായിരിക്കുന്നതിൻ്റെ അടുത്ത് പറഞ്ഞു. അകലാതെ അകലുന്നു സ്നേഹാംബരം, നീ അറിയാതെ പോകുന്നു എന്നൊമ്പരം. നോക്കുമ്പോ തിലഞ്ഞേട്ട അവിടെ ഇങ്ങനെ നോക്കും, ലളിത ചേച്ചി ഇങ്ങനെ കരയും. ഭയങ്കര ആണ്. എന്തായാലും ഫീൽ ഉണ്ടായി. അപ്പൊ എന്താണേലും ഡയനയ്ക്ക് ഒരു വലിയ കൈയടി കൊടുക്കുകയാണ്. നമുക്ക് വേണ്ടി രാവിലെ വന്നിവിടെ ഇരിക്കായിരുന്നു. സ്വീകരിച്ചതിനും എനിക്ക് ഈ വേദി പങ്കെടുക്കാൻ പറ്റിയതിനും പിന്നെ എനിക്ക് ആനന്ദോടും പ്രത്യേകം എല്ലാവരോടും താങ്ക് യു. പ്രത്യേകം നന്ദി. എന്നെ ഇവിടെ വരെ എത്തിച്ചതിന് ഒരുപാട് ഹാപ്പി ന്യൂ ഇയർ. ഹാപ്പി ന്യൂ ഇയർ. ഹാപ്പി ന്യൂ ഇയർ. താങ്ക് യു സോ മച്ച്. ബൈ. താങ്ക് യു. ഡയനയ്ക്കൊരു കൈയടി എടുക്കാം. ഇവിടെ വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട് ജയറാമേട്ടനെ കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് എൻ്റെ ഒരു കരിയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ജയറാമേട്ടൻ്റെ ഒരു മൂവിക്ക് വേണ്ടിയിട്ടാണ് മ്യൂസിക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, മൈലാഞ്ചി മഞ്ചുള്ള വീട്. അത് എൻ്റെ കരിയറിലെയും ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുള്ള പാട്ടുകളിൽ ഒരെണ്ണമാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു 20 മില്യൺ വ്യൂസ് ഉള്ള ഒരു പാട്ട്, പുത്തനലിഞ്ഞിക്ക് വിവരിഞ്ഞ ആ പാട്ടും